ഹലോ നമസ്കാരം. കേരള ബ്ലാസ്റ്റേഴ്സ് നോട്ട് ടൈം ഇട്ടിരിക്കുന്ന പോൾ ജോസ് എംപോക്കു എന്ന ആഫ്രിക്കൻ താരത്തെ, അതിനെക്കുറിച്ച് നിങ്ങൾ അറിയുകയാണെങ്കിൽ ഞെട്ടിപ്പോകാം. മികച്ച സ്കില്ലുകൾ, മികച്ച ഗോൾ സ്കോറിംഗ് കപ്പാസിറ്റിയുമുള്ള ഒരു മികച്ച പ്ലെയറിന് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് നോട്ട് ടൈം ഇട്ടിരിക്കുന്നത്. നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇപ്പോഴത്തെ ഹെഡ് കോച്ചായ ഐവാൻ മൊക്കമനവിച്ചിൻ്റെ മുന്നത്തെ ക്ലബിൽ ഇദ്ദേഹം കളിച്ച് പരിചയമുണ്ട്. ഒരു ബെൽജിയം ക്ലബിനെ അദ്ദേഹം പരിശീലിപ്പിക്കുന്ന സമയത്ത് ഈ ഒരു താരം അദ്ദേഹത്തിൻ്റെ കീഴിൽ കളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇദ്ദേഹം വരികയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു താരമാണ് പോൾ ജോസ് എംപോക്കു. ഇദ്ദേഹത്തിൻ്റെ കളിയെക്കുറിച്ച് ഒന്നും തന്നെ പറയാനില്ല. മികച്ച തന്നെ കളിക്കാൻ കഴിവുള്ള ഒരു താരമാണ് ഈ താരം. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ സ്കില്ലുകളും അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഗോൾ സ്കോറിംഗ് കപ്പാസിറ്റിയും എല്ലാം മികച്ച രീതിയിൽ തന്നെ കളിക്കാൻ കഴിവുള്ള താരമാണ്. ഇദ്ദേഹത്തിനെ കുറിച്ചുള്ള വീഡിയോസ് എല്ലാം യൂട്യൂബിൽ അവൈലബിൾ ആണ്. നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങൾ ഞെട്ടിപ്പോകും. അമ്മാതിരി സ്കില്ലുകൾ, അമ്മാതിരി ഗോൾ സ്കോറിംഗ്, അമ്മാതിരി ഡ്രിബ്ലിംഗ് ഉൾപ്പെടെയുള്ള മികച്ച സ്കില്ലുകൾ, മികച്ച ഒരു എന്താണ് സ്ട്രെങ്ത്തും എല്ലാമുള്ള ഒരു പ്ലെയറാണ് ഇപ്പോൾ ജോസ് എംപോക്കു. മികച്ച ഗോൾ സ്കോറിങ്ങും ഫ്രീ കിക്കിൽ നിന്നൊക്കെല്ലാം അടിപൊളി ഗോളുകൾ, അടിപൊളി ആംഗിൾ ഗോളുകൾ, അടിപൊളി ഷോട്ടുകളെല്ലാമാണ് ഇദ്ദേഹം എടുക്കുന്നത്. നിങ്ങൾക്ക് ഇദ്ദേഹത്തിൻ്റെ കളികളെല്ലാം കണ്ടു നോക്കിയാൽ മനസ്സിലാവും മികച്ച രീതിയിൽ തന്നെ ഷോട്ട് എടുക്കാനും അതുപോലെ തന്നെ മികച്ച രീതിയിൽ തന്നെ ഫ്രീ കിക്ക് ടേക്ക് എടുക്കാനെല്ലാം സാധിക്കുന്ന ഒരു പ്ലെയറാണ് പോൾ ജോസ് എംപോക്കു. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ച് വന്നതുകൂടി തന്നെ ഇദ്ദേഹത്തിൻ്റെ ടീമിൽ എത്തിക്കാൻ വേണ്ടി ശക്തമായ തന്നെ ശ്രമം തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റും മറ്റെല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം 11 കോടിയോളമാണ് മാർക്കറ്റ് വില എങ്കിൽ പോലും ഇത് നിസ്സാരമായി തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് എങ്ങനെയെങ്കിലും ഈ ഒരു താരത്തെ ടീമിലേക്ക് എത്തിക്കാൻ വേണ്ടി തന്നെ ശ്രമിക്കുകയാണ്. എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഇദ്ദേഹത്തിൻ്റെ 60% മുകളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യുമെന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും ഇവാൻ മൊക്കോമിനവിച്ചിൻ്റെ താഴെ അല്ലെങ്കിൽ കീഴിൽ കളിച്ച പരിചയമുള്ളത് കൊണ്ട് തന്നെ ഇദ്ദേഹം ടീമിലേക്ക് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൽ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരും. എന്തായാലും മികച്ച രീതിയിൽ കളിക്കാൻ കഴിവുള്ള ഈ താരം ബ്ലാസ്റ്റേഴ്സിലെത്തിയാൽ അത് ഇന്ത്യൻ പ്ലേയേഴ്സിനും അതുപോലെ തന്നെ ഒരുപാട് യങ് പ്ലേയേഴ്സിനെല്ലാം വളരെ ഉപകാരപ്രദമായിരിക്കും. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹൂപ്പറിന് ഒരു റീപ്ലേസ്മെൻ്റ് ആയിട്ട് തന്നെയായിരിക്കും ഇദ്ദേഹത്തിൻ്റെ ടീമിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്നത്. എന്നാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ സ്ട്രൈക്കിംഗ് പൊസിഷൻ കഴിഞ്ഞ കൊല്ലം ഒരുപാട് പ്രോബ്ലംസ് ആയിരുന്നു. ഹൂപ്പറിൻ്റെ ഒരു ഗോൾ സ്കോറിംഗ് കുറവെല്ലാം നമ്മൾ കണ്ടിരുന്നു. അതെല്ലാം നികത്താൻ വേണ്ടി ഇദ്ദേഹത്തെ ടീമിലേക്ക് എത്തിക്കാൻ വേണ്ടി തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം ഒരു മികച്ച ഒരു വിപ്ലവത്തിന് തന്നെ സൃഷ്ടിക്കട്ടെ എന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ഫ്രണ്ട്സ്.